എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ കുറേ നാളായി വീഡിയോ ഇട്ടിട്ട്. ഞാനിപ്പോൾ ആലോചിക്കുകയാണ് വീണ്ടും തുടങ്ങിയാലോ വീഡിയോ ഇടുന്നതെന്ന്. വേറൊന്നുമല്ല, ഞാനിപ്പോൾ പുതിയ റിസർച്ചിലാണ്. CNC ലേസർ കട്ടിംഗ് മെഷീൻ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഏകദേശം ഒരു 80-90% അത് പൂർത്തിയായി. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ ഇടുന്നതാണ്. ഇത് ഞാൻ കഴിഞ്ഞ 3-4 മാസമായിട്ട് ഇതിൻ്റെ സെറ്റിങ്സിലാണ്. ഇത് ഇതുവരെയായിട്ടും കംപ്ലീറ്റ് ആയിട്ടില്ല, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 80% ഇത് കംപ്ലീറ്റ് ആയി. ഇതിൻ്റെ വർക്ക് എൻ്റെ കൂട്ടുകാരന്മാർക്ക് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇത് ഏകദേശം ഹെഡ് കണക്ട് ചെയ്തിട്ടില്ല. ഇനി ഹെഡ് മാത്രം കണക്ട് ചെയ്താൽ മാത്രം മതി. ഇതിൽ ലേസർ ഹെഡാണ് കണക്ട് ചെയ്യേണ്ടത്. ഇതിപ്പോൾ ഇത് പ്രിൻറ്റിങ് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തേക്കാണ്.